ഇന്നത്തെ നമ്മുടെ പാചകം ചെറുപയറിൻ്റെ ഇല വെച്ചുള്ളൊരു തോരനാണ്. ചെറുപയറിൻ്റെ ഇല വെച്ചുള്ളൊരു തോരൻ മലയാളികളെ സംബന്ധിച്ചോളം പുതുമയുള്ള കാര്യമല്ല. എങ്കിലും പുതിയ തലമുറയെ സംബന്ധിച്ചോളം ഇതൊരു രസകരമായ കാഴ്ചകൾ കൂടിയാണ്. അതായത് നമ്മൾ ചെറുപയറിൻ്റെ ഇല പറിക്കുന്നത് കൂടി നമ്മൾ കീടനാശിനി ഒന്നും അടിക്കാത്ത നല്ല ചെറുപയറിൻ്റെ ഇല അത് പറിക്കുവാൻ രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു തോരൻ വെക്കുവാൻ വേണ്ടി ചെറുപയറിൻ്റെ ഇല പറിക്കുന്നു. അല്ലെങ്കിൽ ആ ചെറുപയർ ഇല കൂടിപ്പോയാൽ അവിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ നമ്മൾ തളിരുമല്ല മൂത്തതുമല്ലാത്ത ഇലകൾ പറിക്കുന്നു. അത് നമ്മൾ നല്ലപോലെ കഴുകുന്നു. കഴുകിയതിന് ശേഷം നമ്മളത് ചീരക്കരിയുന്നതിന് തൊട്ട് ചെറുതായി അരിയുകയാണ്. ഈ ചെറുതായി അരിയുമ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇത് പാചകം ചെയ്തു വരുന്ന അവസാന റൗണ്ട് ആകുമ്പോൾ ഈ ചെറുതായി ഞൊരിഞ്ഞു വെച്ച ഇല അത് നമ്മൾ തോരൻ്റെ രൂപത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ ഒരു പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല നമ്മൾ പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പം ഈ പാത്രത്തിൽ നമ്മൾ ഇച്ചിരി വെള്ളം നമ്മളത് ഒഴിച്ചിരിക്കും, അടി കഴിയാതിരിക്കാൻ വേണ്ടി. അത് ഇത് വെച്ചിട്ട് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇല നല്ലപോലെ വേവണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ കട്ട് അതിലേക്ക് ഇറങ്ങി വരികയുള്ളൂ. ഇപ്പം ഏകദേശം ഇല വെന്ത് വരുന്നു. നമ്മൾ ആ തവിയുടെ കണ വെച്ചൊന്ന് ഇളക്കി നോക്കുന്നു. അപ്പം ഇത് ഏകദേശം വെന്തു. അപ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ ചേരുവകൾ, അതായത് തേങ്ങ അരമുറി, അതുപോലെ കാന്താരി മുളക് ഒരു 10-15 എണ്ണം, അതുപോലെ വെളുത്തുള്ളി ഒരു 4-5 അല്ലി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചതയ്ക്കാനായിട്ട് മാറ്റിവെച്ചു. അപ്പോൾ ഇത് ഇല നമ്മൾ ആ വലിയ ചൂടിൽ നിന്ന് തണുക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് തണുക്കുകയും ചെയ്തൊരു മീഡിയം ചൂട് കാണണം. നമ്മൾ പഴയ കാലത്ത് ഇടിയപ്പമൊക്കെ കഴിക്കുന്നുണ്ട്, ഒരു മീഡിയം ചൂട് ഇതിന് കാണണം. അപ്പോൾ നമ്മൾ ഇതിനെയും 3-4 പൗത്ത് വെച്ചു. അതിൻ്റെ ഓരോ ഇതും നമ്മൾ പിഴിയണം. അപ്പോൾ നല്ല ചൂടുള്ളത് കൊണ്ടാണ് നമ്മളത് പെതുക്കെ പിഴിയുന്നത്. കൈ പൊള്ളും, നമ്മൾ പെട്ടെന്ന് നമുക്ക് കഴിയും. ഈ പാചകങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ പഴയ കാലത്ത് എത്ര വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഓരോ പാചകങ്ങളും തയ്യാറായതെന്ന് നമ്മളെ അത്ഭുതത്തോട് ചിന്തിപ്പിക്കും എന്നുള്ള കാര്യവും അവിടെ പറയേണ്ട കാര്യം തന്നെയാണ്. ഓരോ പാചകങ്ങളും ഓരോ വിദ്യകളാണ്, ഓരോ പുതിയ അറിവുകളാണ്, ശരീരത്തിന് ഗുണം ചെയ്യുന്ന അറിവുകൾ ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോഴേക്കും നമ്മൾ തേങ്ങ ചതച്ച് ഇതെല്ലാം വെച്ച് തേങ്ങയും വെളുത്തുള്ളിയും കാന്താരിയുള്ള ചതച്ചത് നമ്മൾ വെച്ചു. അത് ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ചേർക്കാനുള്ളതാണ്. അത് നമുക്ക് അതിന് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്തു. ഉപ്പ് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പിഴിഞ്ഞു വെച്ചേക്കുന്ന ഈ ഇലകൾ ചെറുതെ അത് പൊഴിച്ചിടുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഇത് ചെറിയ ഇലകളായിട്ട് ആദ്യം അരിഞ്ഞതിൻ്റെ ആ ഗുണമാണ് ഇവിടെ. നമ്മൾ ചെറുതായിട്ട് പൊഴിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ഒരു രീതി നമുക്ക് അനുഭവപ്പെടും. അപ്പം കാണുന്ന ആദ്യം നമുക്ക് തോന്നും ഇത് നമുക്ക് കൂട്ടാനായിട്ട് തികയുമോ, ഈ ചെറിയ ഇതിന് മാത്രം ഉണ്ടോ എന്ന് തോന്നും. പക്ഷേ ഇത് പൊഴിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും ആ തേങ്ങാപ്പീരോട് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ളൊരു കൂട്ടാനായിട്ട് അല്ലെങ്കിൽ തോരനായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ചൂടോട് കഴിക്കണം. ഈ ഇലത്തോരനുകളെല്ലാം തന്നെ ചൂടോട് കഴിച്ചാലേ അതിൻ്റെ യഥാർത്ഥ രുചി നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ എന്നുള്ളതും ഒരു വസ്തുതയാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഈ കാണുമ്പോൾ തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഈ ചാനലിലെ പരിപാടികളെല്ലാം ഗ്രാമീണ മേഖലയിലെ പരിപാടികൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ തേങ്ങാപ്പീര എല്ലാം ഒന്ന് ഇളക്കി, അത് കഴിഞ്ഞ് നമ്മൾ പറയുമല്ലോ പച്ച വെളിച്ചെണ്ണ നമ്മൾ പറയും, അല്ലെങ്കിൽ നാടൻ വെളിച്ചെണ്ണ അവിടെ നമ്മൾ ചേർക്കും ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ഇത് ഈ പീര അതിനോടൊപ്പം ഇട്ടു. ഇട്ട് ഇളക്കുന്നതിന് മുമ്പായി നമ്മൾ ഇതിനകത്ത് ഈ പച്ച വെളിച്ചെണ്ണ കൂടി ചേർക്കും. അപ്പം ഈ കാന്താരിയുടെ എരിവ് കുറയാനും ശരീരത്തിന് ഗുണപ്രദമാവാനും ചെറിയൊരു രുചിക്കും ഇതിനെല്ലാമാണ് ഈ പച്ച വെളിച്ചെണ്ണ അതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തു, അത് ഒന്ന് ഇളക്കി. ഈ ഇളക്കി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു ഇതായി. അപ്പം തീർച്ചയായിട്ടും ഇത് കാണുന്നതിനോടൊപ്പം നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ ഇതൊക്കെ ചെയ്തു നോക്കുക. ചെയ്തിട്ടുള്ളവർക്കൊക്കെ ഇതിൻ്റെ രുചിയെക്കുറിച്ച് അറിയാം. ഗ്രാമീണ മേഖലയിലെ ഈ പാചകങ്ങളെല്ലാം തന്നെ വ്യത്യസ്തങ്ങളാവുന്നത് ഇതുപോലെയുള്ള നുറുങ്ങുകളുണ്ട്. ഇതിന് നമുക്ക് കണ്ടാൽ അറിയാം വലിയ ചേരുവകളൊന്നുമില്ല, എങ്കിലും ഇത്രയും രുചികരമായ ഒരു തോരനാണിത്. ഇത് ശരീരത്തിന് ഉത്തമമാണ്, ദോഷങ്ങളൊന്നുമില്ല. ഇതെല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗിച്ച് ആദിമ മനുഷ്യൻ വളരെ ബുദ്ധിപരമായി തയ്യാറാക്കിയ ഇതിൻ്റെ കൂട്ടുകൾ നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലുകൾ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെടുന്ന പരിപാടികളൊക്കെ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് ടൂറിസം മേഖലയിലാണ് ഈ ചാനൽ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ തേടുന്നു, അറിയിക്കുക.